പിറക്കാത്ത മകൻ ബാലചന്ദ്രൻ ചുള്ളിക്കാട്. ജനനം 30 ജൂലൈ 1957. പ്രധാന കൃതികൾ: 18 കവിതകൾ, അമാവാസി, ഗസൽ, ഡ്രാക്കുള, മാനസാന്തരം. ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ കവിതകൾ: പ്രതിനായകൻ, രക്തകിന്നരം, ചിദംബര സ്മരണം. ചുള്ളിക്കാടിന്റെ കവിതാ പരിഭാഷകൾ. ചെങ്ങമ്പുഴയ്ക്കു ശേഷം കേരളം ഏറ്റുപാടിയ കവിതകളാണ് ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റേത്. തീക്ഷ്ണമായ ജീവിതാനുഭവങ്ങളെ അദ്ദേഹം കവിതകളിൽ ആവാഹിച്ചു. പ്രണയവും രതിയും മരണവുമെല്ലാം ആ കവിതകളിൽ ലയിച്ചുചേർന്നു. കാവ്യബിംബങ്ങളുടെ അസാധാരണ ശക്തി അനുവാചകനെ പൊള്ളിച്ചു. രതിയും മൃതിയും ബാലചന്ദ്രന്റെ കവിതയിൽ സഹജാതരാണ്. പലപ്പോഴും അവർ ഒന്നിച്ചു കവിതയിലേക്ക് വരുന്നു. വെവ്വേറെയായിരിക്കുമ്പോഴും പരസ്പരം കൈനീട്ടുന്നു. പ്രണയത്തിന്റെ സകല ഭാവങ്ങളും ഈ ലോകത്തുണ്ട്, മരണത്തിന്റെ സകല രൂപങ്ങളും എന്ന് സച്ചിദാനന്ദൻ പ്രസ്താവിക്കുന്നു. കവിത ആവശ്യമുള്ളത് സൂക്ഷ്മശ്രുതികൾക്ക് കാതോർക്കുന്ന ഏകാന്ത ജീവിതങ്ങൾക്കാണ്. വിപണിയിലെ വണികൾക്ക് അത് ആഗോള വസ്തു വിപണിയായാലും മാധ്യമ വിപണിയായാലും കവിത ആവശ്യമില്ല. ഈ വിവേകം ബാലചന്ദ്രന്റെ തന്നെ കവിതയെ മാറ്റുവാൻ പോന്നതാണെന്നും അതിലൂടെയാണ് ഈ കവിതയുടെ ബുദ്ധത്വം പുഷ്പിക്കുകയെന്നും ഞാൻ വിചാരിക്കുന്നു. സ്ഥൂലം സൂക്ഷ്മത്തെ തേടുന്നതിലൂടെ എന്ന് സച്ചിദാനന്ദൻ നിരീക്ഷിക്കുന്നത് ബാലചന്ദ്രന്റെ കവിതയുടെ ശക്തിയാണ് വെളിപ്പെടുത്തുന്നത്. പിറക്കാത്ത മകൻ എന്നത് മലയാളത്തിലെ അസാധാരണമായ കവിതയാണ്. പിറന്ന മകന് ആശംസകൾ നേരുന്നതുപോലെയല്ലല്ലോ പിറക്കാത്ത മകന് ആശംസകൾ നേരുക. നിറമങ്ങിയ ഹിംസ പെരുകുന്ന ഈ ലോകത്തിലേക്ക് ഒരു കുഞ്ഞ് പിറന്നു വീഴാതിരിക്കുന്നതാണ് നല്ലതെന്ന് കവി കരുതുന്നു. ജനിക്കാത്തതിനെക്കുറിച്ചുള്ള പ്രതീക്ഷകളും വലുതാണല്ലോ. അന്യർ വെട്ടിപ്പിടിച്ചു കഴിഞ്ഞ ഭൂമിയിൽ പിറക്കാനിടമില്ലാത്തിടത്ത് ജനിക്കാതിരിക്കുന്നതാണ് ഉചിതമെന്ന് കവി കരുതുന്നു. ഓരോ ദിവസം സങ്കീർണമായിക്കൊണ്ടിരിക്കുന്ന ലോകജീവിതം ഭാവി തലമുറയ്ക്ക് സുന്ദരമായ അവസ്ഥയല്ല കാത്തുവച്ചിരിക്കുന്നത് എന്ന ബോധ്യമാകാം കവിയെ കൊണ്ട് ഇപ്രകാരം പറയിപ്പിക്കുന്നത്. തീക്ഷ്ണ സത്യത്തിന്റെ ചൂട് അനുവാചകനെ പൊള്ളിക്കുന്നതാണ്. കവിതാസാരം. പിറക്കാത്ത മകനെയാണ് കവി അഭിസംബോധന ചെയ്യുന്നത്. മകനെ, നീ ലോകാവസാനം വരെ പിറക്കാതെ പോകട്ടെ. നരകങ്ങൾ വാപിളർക്കുമ്പോൾ എനിക്ക് എരിഞ്ഞു വിളക്കുവാൻ നീയല്ലാതെ മറ്റാരുമില്ലെന്നിരുന്നാലും നീ പിറക്കരുത്. അന്യർ വെട്ടിപ്പൊളിച്ചു കഴിഞ്ഞ ഈ ഭൂമിയിൽ നിനക്ക് പെറ്റു വീഴുവാൻ എവിടെയാണ് ഇടം? പാമ്പ് കടിച്ച് മുല കടഞ്ഞ് അമ്മ നിന്റെ ചുണ്ടത്ത് അറിവ് ചുരുത്തുന്നതെങ്ങനെയാണ്? ജോലി കിട്ടാതെ വിയർക്കുന്ന അച്ഛൻ്റെ വേദന മാത്രം ഉണ്ട്. നീ വളരുന്നത് എങ്ങനെയാണ്? രോഗവും ദാരിദ്ര്യവും ജാരനര പീഡകങ്ങളും ഏറ്റുവാങ്ങി എങ്ങനെയാണ് മരിക്കുക? ചുറ്റും കാണുന്നത് വികലമായ കാഴ്ചകളാണ്. അറ്റുത്തെറിച്ച പെരുവിരൽ, പ്രതിജ്ഞയുടെ ഗർഭത്തിൽ തന്നെ കണ്ണുപൊട്ടിയ വാക്കുകൾ, ചക്രത്തിന്റെ വേഗങ്ങൾ, ചതച്ച പാദങ്ങളാൽ പിച്ചതെന്നാൻ പോയ ബുദ്ധസ്മരണകൾ എല്ലാം കവി കാണുന്നു. രത്നങ്ങളിൽ അസ്ഥികൂടങ്ങളുടെ നൃത്തത്തിന് കൊട്ടിപ്പൊളിഞ്ഞ സ്വപ്നങ്ങളുടെ പെരുമ്പുറ മുഴങ്ങുന്നു. എന്റെ ദുഷ്ടജന്മത്തിന്റെ ശിഷ്ടമായുള്ള ചിത്രമാണ് ഇതെല്ലാം നിനക്ക് ഇഷ്ടദാനമായി നൽകുവാൻ എനിക്ക് വയ്യ. നിത്യവും കുറ്റവുമായി മാറുന്ന ജീവിത തൃഷ്ണങ്ങൾ മാത്രമാണ് നിനക്കെന്റെ പൈതൃകം. അക്ഷരമാല പഠിച്ചു മനുഷ്യന്റെ കഷ്ടനഷ്ടങ്ങളെ കൂട്ടിവായിക്കുകയാണെങ്കിൽ വ്യർത്ഥമായ മനസാക്ഷിയുടെ ശരശയ്യയിൽ മരണകാലത്തെ നീ കാത്തുകിടക്കാം. സ്വാതന്ത്ര്യത്തിനായി മുഷ്ടി ചുരുട്ടിയ നിന്നെയും കരിങ്കൽ തൂറുകൾ കൊട്ടിയടിക്കും. മുൾക്കുരിശു ചുമന്ന് മുടന്തുമ്പോൾ നീ പുത്രമൗനത്താൽ എന്നെ വിചാരണ ചെയ്തേക്കാം. നിന്നെക്കുറിച്ചുള്ള ദുഃഖം എൻ്റെ പെണ്ണിൻ്റെ മനസ്സു പിളർക്കുന്ന വാളായി ഉറങ്ങിപ്പോയേക്കാം. നിന്നെ അത്രമേൽ സ്നേഹിക്കുന്നതുകൊണ്ട് വെറും ഹസ്തഭോഗങ്ങളിലും പെണ്ണിൻ്റെ കണ്ണീരു ഇറ്റു വീഴുന്ന വിഫല സ്ഥലങ്ങളിലും എൻ്റെ സൃഷ്ടിദാഹത്തെ ഞാൻ നിത്യവും കെടുത്തിക്കളയുന്നു. മകനെ, ലോകാവസാനം വരെ നീ പിറക്കാതിരിക്കട്ടെ. പറയപ്പെടാത്തൊരു വാക്കിനെ പോലും അർത്ഥപൂർണമായി നീ നിലനിൽക്കുക. ആർക്കും കാണാനാവാത്ത സമുദ്രാഗ്നി പോലെ ശുദ്ധനായും കാലത്തരങ്ങൾക്കെതിരായി നീ വർത്തിക്കുക.